നമസ്കാരം. ശബരിമലയ്ക്ക് വേണ്ടി പുതിയ അതോറിറ്റിയും ശബരിമലയ്ക്കായി പ്രത്യേക നിയമനിർമ്മാണവും അടക്കമുള്ള സംവിധാനത്തിലേക്ക് പോവുകയാണ് എങ്കിൽ ശബരിമല ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയാണ് എങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസക്തി തന്നെ കുറയുന്നതിന് ഇത് കാരണമാകും. മലബാറിലെ ക്ഷേത്രങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ഗുരുവായൂരിനെ മലബാർ ദേവസ്വത്തിന് കീഴിലാക്കാൻ സർക്കാർ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ഒരു പുതിയ വെല്ലുവിളിയും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കേരളത്തിൽ എന്താണ് നിയമസഭ ചേരാറില്ലേ? കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിന് പോലും സുപ്രീം കോടതി ഇടപെട്ടാലേ നിയമം കൊണ്ടുവരാനാകൂ എന്ന സ്ഥിതിയാണോ എന്നുള്ള രൂക്ഷമായ വിമർശനവും സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. അതേസമയം തന്നെ ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് സർക്കാരും ദേവസ്വം ബോർഡും ചെയ്ത പ്രവർത്തനങ്ങൾ ഇന്നലെ സുപ്രീം കോടതിയിൽ വേണ്ട വിധം ഉന്നയിക്കപ്പെട്ടില്ല എന്ന നിഗമനമാണ് സർക്കാരിനുള്ളത്. നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷമായിരിക്കും സർക്കാരിൻ്റെ തുടർ നടപടികൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് ശബരിമലയെ നീക്കുന്നത് ഒട്ടേറെ നിയമപ്രശ്നങ്ങൾക്ക് വഴിവെക്കും എന്നാണ്, ബോർഡിന് കീഴിലുള്ള മറ്റ് ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിനെ ഇത് ബാധിക്കുമെന്നും ഇപ്പോൾ സർക്കാരിന് നല്ല രീതിയിൽ ബോധ്യമായിട്ടുണ്ട്. തിരുവിതാംകൂർ രാജാവ് ഇന്ത്യൻ യൂണിയനുമായി ഉണ്ടാക്കിയ ഉടമ്പടിയുടെ ഭാഗമായാണ് ശബരിമലയും പന്തളം പ്രവിശ്യയും ഉൾപ്പെടുത്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപം കൊണ്ടത്. ശബരിമല വികസനത്തിനായി ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള മാസ്റ്റർ പ്ലാൻ കമ്മിറ്റി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പ്രതിനിധികളും സർക്കാർ ഉദ്യോഗസ്ഥരും അംഗങ്ങളായ കമ്മിറ്റിയുടെ അധ്യക്ഷൻ വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയാണ്. ഇതിനു പുറമെ സർക്കാർ മുന്നോട്ട് വെച്ച ഉന്നതാധികാര സമിതിയുമുണ്ട്. മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിക്ക് വേഗം പോരാ എന്നുള്ള അഭിപ്രായം സർക്കാരിന് തന്നെ ഇപ്പോഴുണ്ട്. ഇതേ തുടർന്ന് ഈ കമ്മിറ്റിയെ മറികടന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ സർക്കാർ നിയന്ത്രണത്തിൽ വേഗത്തിലാക്കാനും നിശ്ചയിച്ചിരുന്നു. ശബരിമല വികസനത്തിനായി ദേവസ്വം ബോർഡിന് കീഴിൽ ശബരിമല വികസന അതോറിറ്റി രൂപീകരിക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭരണ നിർവഹണത്തിനായി പ്രത്യേക ബോർഡും പരിഗണനയിലാണ്. ഈയിടെ വരുത്തിയ ദേവസ്വം ഭേദഗതി പ്രകാരം ബോർഡ് ഭരണസമിതിയിൽ മൂന്നിലൊന്ന് സ്ഥാനം വനിതകൾക്ക് നീക്കിവെക്കാനുള്ള ഒരു ശുപാർശയും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. സർക്കാർ കൈക്കൊണ്ട ഈ നടപടികൾ അത്രയും കോടതിക്ക് മുന്നിലുള്ളപ്പോൾ തുടക്കത്തിൽ കരട് നയം വേണമെന്ന നിർദ്ദേശത്തിൻ്റെ സാമ്പത്തികമാണ് സർക്കാർ പരിശോധിക്കുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വന്ന ശേഷം മുന്നോട്ട് നീങ്ങാനാണ് തീരുമാനം. അതുപോലെ തന്നെ ശബരിമല പ്രത്യേക നിയമവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾക്കിടെ കേരളത്തിനെതിരെ ശക്തമായ വിമർശനമാണ് എൻ രമണ ഉന്നയിച്ചത്. ആർ സുഭാഷ് റെഡ്ഡി, ബി ആർ ഗവ എന്നിവരുൾപ്പെടെ ബെഞ്ച് രണ്ട് ഘട്ടമായാണ് വാദം കേട്ടത്. കേസ് രണ്ട് മാസത്തേക്ക് മാറ്റിവെക്കണമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. പുതിയ തന്ത്രിക്ക് കൂടി കക്ഷി ചേരാൻ സമയം വേണമെന്നും ഹർജിക്കാരനായ രേവതി തിരുനാൾ രാമവർമ്മയ്ക്ക് വേണ്ടി ഹാജരായ കെ രാധാകൃഷ്ണനും ആവശ്യപ്പെട്ടു. രണ്ടും കോടതി അംഗീകരിച്ചിരുന്നില്ല. കേസ് 100 വർഷം മാറ്റിവെക്കണോ എന്നാണ് ജസ്റ്റിസ് രമണ ചോദിച്ചത്. അത് കഴിഞ്ഞാലും കേരള സർക്കാർ നിയമം കൊണ്ടുവരില്ല എന്നും അദ്ദേഹം നിരീക്ഷിച്ചു. കോടതിയിൽ സമർപ്പിച്ച കരട് നിയമത്തിലെ 33% വനിതാ സംവരണത്തെക്കുറിച്ചും കോടതി സംശയം പ്രകടിപ്പിച്ചപ്പോൾ 50 വയസ്സിൽ കൂടുതലുള്ളവരെ മാത്രമേ ഭരണസമിതിയിൽ ഉൾപ്പെടുത്താവൂ എന്ന് സർക്കാരിനോട് പറയാമെന്ന് അഭിഭാഷകൻ അറിയിച്ചു. അപ്പോഴേക്കും ജസ്റ്റിസ് ബി ആർ ഗവായ് വിമർശന രൂപേണ ഒരു കാര്യം കൂടി ഉന്നയിച്ചു. അങ്ങനെയാണെങ്കിൽ 10 വയസ്സിന് താഴെയുള്ളവരെയും ഉൾപ്പെടുത്താം എന്നുള്ളത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.